نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الأصحاب البدرين أبو بكر الصديق وعمر الفاروق عثمان وعلي رضي الله تعالى عنه. وإلى حضرة حمزة القرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن وليد وإلى حضرة الروح الكريم وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا. وإلى حضرة كان متفاجد ولي الله. وإلى حضرة وربة بابا. وإلى حضرة فاطمة به. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹുവേ കബൂലാക്കണം അല്ലാഹ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره بمقدار العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله قدره مقداره العظيم. الله قبولك الله خير الكرم الله. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. أرحم الراحمين ربي ഞങ്ങളോട് സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളോട് സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്.
ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലാ. ആമീൻ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മണിക്കൂറുകൾ ബാക്കിയാണ് റബ്ബേ. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണമല്ലാ. ആമീൻ. എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റി കൊടുക്കണമല്ലാ. ആമീൻ. ഖൈറ് നൽകണം അല്ലാ, ബറക്കത്ത് ആമീൻ. നൽകണം അല്ലാ. ആമീൻ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണം അല്ലാ. ആമീൻ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണം അല്ലാ. ആമീൻ. ഒരുപാട് പേര് രോഗികളാണ് റബ്ബേ. എല്ലാ രോഗവും നീ ശിഫയാക്കണം അല്ലാ. ആമീൻ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾക്ക് തരല്ല റബ്ബേ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണം അല്ലാ. ആമീൻ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാ. ആമീൻ. ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണം അല്ലാ. ആമീൻ. ഞങ്ങളെ മരുമക്കൾ നന്നാക്കണമല്ലാ. ആമീൻ. ഞങ്ങളെ പേരമക്കൾ നന്നാക്കണമല്ലാ. ആമീൻ. അവരെ കല്ലിനും കഞ്ചാവിനും മയക്കമരുന്നിനും പൊണ്ണിനും ഫോഴും അടിമകളാക്കല്ല അല്ലാ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്. ആമീൻ. പേരമക്കളെ പ്രവാസികളാണ്. ഭർത്താക്കന്മാര് പ്രവാസികളാണ്. ഒപ്പമാര് പ്രവാസികളാണ്. ആമീൻ. അവരെ ജനാദ പട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ ഒരുത്തല്ല റബ്ബേ. ആമീൻ. അല്ലാഹുവേ, നീ സമാധാനവും സന്തോഷവും നൽകണമല്ലാ. ആമീൻ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണമല്ലാ. ആമീൻ. കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണമല്ലാ. ആമീൻ. ربنا ظلمنا أنفسنا وإن لم تغفر لنا آمين. وترحمنا لنكن من الخاسرين. آمين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين. അല്ലാഹുവേ, ഒരാളെ ഹക്ക് ഭക്ഷിക്കേണ്ട വയറത്തിലല്ല റബ്ബേ. ആമീൻ. ഒരാളെ മുതൽ മോഷ്ടിച്ച് ഭക്ഷിക്കേണ്ട അവസരത്തിലല്ല റബ്ബേ. ആമീൻ. കളവ് പറഞ്ഞു മറ്റൊരാളൊക്കെ വാങ്ങി ഭക്ഷിക്കേണ്ട ഒരു അവസ്ഥ ഒരുത്തല്ല റബ്ബേ. ആമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് സല്ലി അലൈഹി വസല്ലം. നറുന്ന നോവുണ്ടോ വീരമോറാതുണ്ടോ അജത്തടങ്ങാനുണ്ടോ ഹബീബോരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ. അതിനാൽ തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ സങ്കടവും മാറ്റി തീർച്ചു. ആമീൻ. ചായ കുടിച്ചോ എന്ന് ചോദിക്കണില്ല. നിങ്ങൾ ചോദിച്ചാൽ കുടിച്ചിട്ടില്ലാതെ പറഞ്ഞാൽ ഞങ്ങൾ തരേണ്ടി വരും. അപ്പൊ അതോട് ചോദിക്കണില്ല കേട്ടില്ലേ? പിന്നെ വിഷമങ്ങൾ നമുക്ക് ഒരുപാട് അള്ളാഹു തന്നിട്ടുണ്ട് അല്ലേ? ഉണ്ടോ?